welcome to my channel. Today we are going to study about how is rain formed. Look at the picture. The water from the water bodies and plants reach the atmosphere in the form of water vapor due to the heat of the sun. The water vapor condenses in the form of clouds, get cooled and comes down as rain. ജലാശയങ്ങളിലെയും സസ്യങ്ങളിലെയും ജലം സൂര്യന്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്നു. നീരാവി തണുത്ത് മേഘമായും മേഘം തണുത്ത് മഴയായും മാറുന്നു. Evaporation and condensation. Evaporation is the process by which liquid changes to vapor due to heat. Condensation. On cooling, vapor changes to liquid and this is called condensation. Evaporation. സാന്ദ്രീകരണം. Condensation. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്നതിനെ സാന്ദ്രീകരണം എന്നും പറയുന്നു. വെള്ളം നീരാവിയായി മാറുന്നത് ബാഷ്പീകരണത്തിനും നീരാവി വെള്ളമായി മാറുന്നത് സാന്ദ്രീകരണത്തിനും ഉദാഹരണങ്ങളാണ്. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. Evaporation is the process by which liquids change to vapor due to heat. വാതകങ്ങൾ തണുത്ത് ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. On cooling, vapor changes to liquid is condensation. ജലസംരക്ഷണ മാർഗങ്ങൾ. വാട്ടർ കൺസർവേഷൻ മെത്തേഡ്സ്. മഴവെള്ളം മണ്ണിലേക്ക് ഇറങ്ങാൻ എന്തെല്ലാം പ്രവൃത്തികളാണ് നമ്മുടെ നാട്ടിൽ ചെയ്യാറുള്ളത്? വാട്ട് ആക്ടിവിറ്റീസ് ആർ ഡൺ ഇൻ അവർ ലൊക്കാലിറ്റി ടു ഗെറ്റ് റെയിൻ വാട്ടർ പെനട്രേറ്റ്സ് ടു ദ സോയിൽ? മഴക്കുഴി, റെയിൻ ഹാർവെസ്റ്റിംഗ് പിറ്റ്. കയ്യാല, മഡ് വാൾസ്. ാക്കിയ ചരിഞ്ഞ ഭൂമി. സ്ലോപ്പിംഗ് ലാൻഡ് കട്ട് ഇൻടു ഡിഫറെന്റ് ലെയേഴ്സ്. തടമെടുക്കൽ, പ്രിപ്പയറിംഗ് ബേസിൻസ് അറൗണ്ട് ട്രീസ്. വാട്ടർ സ്റ്റോറേജ് ടാങ്ക്, റെയിൻ വാട്ടർ ഇൻടു വെൽസ്. മഴവെള്ള സംഭരണി, മഴവെള്ളം കിണറിലേക്ക്. സിൽപ്പാനി വാട്ടർ സ്റ്റോറേജ് ടാങ്ക്. എന്തൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണ് നമ്മൾ പത്രമാധ്യമങ്ങളിൽ കാണുന്നത്? വാട്ട് ആർ ദ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ദാറ്റ് വി സീ ഇൻ ദ ന്യൂസ് പേപ്പേഴ്സ്? വെള്ളപ്പൊക്കം, ഫ്ലഡ്. ഉരുൾപൊട്ടൽ, ലാൻഡ്സ്ലൈഡ്. മരങ്ങൾ കടപുഴ കീവിരൽ, uprooting of trees. കടൽക്ഷോഭം, sea turbulence. കൃഷിനാശം, disruption of agriculture. മണ്ണൊലിപ്പ്, soil erosion. മണ്ണിടിച്ചിൽ, mudslides. വീടുകൾ, കെട്ടിടങ്ങൾ തകരൽ, destructions of houses and buildings. മഴക്കാല രോഗങ്ങൾ, disease of rainy season. When water turns a villain. ഫ്ലഡ്, വെള്ളപ്പൊക്കം, ലാൻഡ്സ്ലൈഡ്, ഉരുൾപൊട്ടൽ, സീ ട്രബിളൻസ്, കടൽക്ഷോഭം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇനിയും മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. താങ്ക് യു.